ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി സൂഫിയാൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വരയൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല മസാല പിടിക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് 2 സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ. പിന്നെ പച്ചമുളക് നെയ്യിലൊന്ന് വാട്ടിയിട്ട് അരച്ചെടുത്തതാണ്. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത് 1 കപ്പ്. 1 കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ്. ചിക്കൻ സ്റ്റോക്ക് 1 മതിയാകും. ചിക്കൻ സ്റ്റോക്ക് വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ഓയിൽ കൂടി ഒഴിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നന്നായിട്ട് മസാല ഇതിൽ പിടിച്ച് വരും. ആ സമയം കൊണ്ട് നമുക്ക് സൂഫിയാനി പൗഡർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് പീനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് ഏകദേശം ഒന്ന് വറന്ന് വരുമ്പോൾ നമുക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പച്ചമല്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇവിടെ എനിക്ക് അതില്ലാത്തതുകൊണ്ട് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. സൂഫിയാനി പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ നോക്കാം. ഇനി ഈ മസാല നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിനിടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അടിയൊന്ന് കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമ്മൾ 1 മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ച ബസ്മതി അരിയുണ്ട്. 1 കിലോ ബസ്മതി അരിയാണ്. അരി വേവാനായിട്ട് ആവശ്യത്തിന് 3 ഇരട്ടി വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഗ്രാമ്പൂവും ഏലക്കയും ഇട്ടിട്ട് തിളപ്പിക്കുന്നുണ്ട്. പിന്നെ ബേ ലീഫാണ് വേണ്ടത്. ബേ ലീഫ് ഇല്ലാത്തതുകൊണ്ട് സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ ഒരു ഇലയുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് അരി ഇട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 1/4 വേവാകുന്നത് വരെ തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ അരി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഈ മസാലേൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ബാക്കി വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മസാല നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സൂഫിയാനി പൗഡറും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് ഒന്നും കൂടി നമുക്ക് വേവിച്ചെടുക്കണം. ഇപ്പം ചിക്കന് നല്ലൊരു ടേസ്റ്റ് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ 1/4 വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ മസാലയിലേക്ക് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് ദം ചെയ്തെടുക്കണം. ഇപ്പോൾ നമുക്ക് കുറച്ചായിട്ട് ചോറിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ലെവലാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ കളർ ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് പൊരിച്ച അണ്ടിപ്പരിപ്പും ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു 20 മിനിറ്റ് വരെ നമുക്ക് ദം ചെയ്തെടുക്കണം. അപ്പോൾ ദം ചെയ്തിട്ട് തുറന്നാൽ നല്ലൊരു സ്മെല്ലെല്ലാം ഉണ്ടാകും, നല്ല ടേസ്റ്റും ഉണ്ടാകും. ഇതിന് ഏകദേശം നമ്മളെ ബിരിയാണീൻ്റെയും മന്തിൻ്റെ എല്ലാം ടേസ്റ്റ് മിക്സ് ആയ പോലെയാണ്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.